എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല മഴയൊക്കെയാണ് അല്ലേ, നല്ല മഴയും നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ ഒരു വല്ലാത്തൊരു കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞു ചെടികൾക്ക് ജലദോഷമാണ്. അപ്പോൾ അവർക്ക് കൊടുക്കണ കുറച്ച് മരുന്നുകളും പൊടിക്കൈകളാണ് ഇന്ന് ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 3-4 ദിവസമായിട്ട് വീഡിയോകളൊന്നും പിടിച്ചിട്ടില്ല. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ജലദോഷവും തുമ്മലൊക്കെയാണ്. അപ്പോൾ അതിനെ പറ്റി കുറച്ച് പൊടിക്കൈകൾ അവർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോണത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഊട്ടിക്ക് പോയാലും കഷ്ടമാണ് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ. അത്രയും തണുപ്പാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അകത്തൊക്കെ ചെരുപ്പൊന്നും പോലും ഇടാണ്ട് നടക്കാൻ പറ്റാത്ത തണവാണ്. അപ്പോൾ ഏതൊരു വീട്ടിലും ജലദോഷമില്ലാത്ത വീട് കാണില്ല. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് മക്കൾക്ക് ഇത് കൊടുക്കണം. ദിവസത്തിൽ 2 നേരം വെച്ച് ഇതിങ്ങനെ കൊടുത്താൽ 3-4 ദിവസം ആകുമ്പോഴേക്കും അവർക്ക് ആശ്വാസവും മൂക്കടപ്പിനും തൊണ്ടയ്ക്കും ഒക്കെ സുഖം കിട്ടും. അപ്പോൾ ഇവിടുത്തെ മക്കൾക്കും അത് തന്നെയാണ് കൊടുക്കണത്. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു കളയാം. അപ്പോൾ അതേ നമ്മളിവിടെ ഒരു 6 ചുവന്നുള്ളി, ഒച്ചിരി തുളസിയില, ഒരു 3 പനിക്കൂർക്കയുടെ ഇലയാണ് എടുത്തേക്കണേ. ഇത് നമുക്കൊരു തട്ടിൽ വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. 2 മിനിറ്റ് മതിയാവും ഇതൊന്ന് വാടി കിട്ടാനായിട്ട്. വാടിയ ഈ 2 ഇലയും ഉള്ളിയുടെ ചുവന്നുള്ളിയുടെ കൂട്ടത്തിൽ ഒന്ന് ചതച്ച് അത് പിഴിഞ്ഞ് നമ്മൾ അതിൻ്റെ നീരെടുത്തിട്ട് അതിലേക്ക് 1 സ്പൂൺ കൽക്കണ്ടം കൂടി ചേർത്താൽ നമ്മുടെ ആദ്യത്തെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രാവിലെയും വൈകുന്നേരമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ ജലദോഷവും കഫക്കെട്ടൊക്കെ നല്ലോണം മാറിക്കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു ചുക്ക് കഷായമാണ്. അതുണ്ടാക്കുന്നേക്കാളും മുന്നേ എല്ലാവരും ഒന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്ത് മറക്കണ്ട കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ തുളസിയില, പനിക്കൂർക്ക, ജീരകം, കുരുമുളക്, ചുക്ക്, ഒരു ചെറിയ കഷ്ണം പട്ട, അതൊക്കെയാണ് എടുത്തേക്കണത്. അപ്പോൾ നമ്മൾ 4 ഗ്ലാസ് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് വരുന്നതിൻ്റെ ഒപ്പം 2 ഇലകളും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ചുക്ക്, ജീരകം, പട്ട, കുരുമുളക് ഇത് 4ഉം കൂടി കൂട്ടിപ്പൊടിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ കരിപ്പെട്ടി ശർക്കര, അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമ്മുടെ ഈ 4 ഗ്ലാസ് വെള്ളം തിളച്ച് വറ്റി 2 ഗ്ലാസ് ആകുമ്പോൾ നമ്മുടെ ചുക്ക് കഷായം റെഡിയാവും. അപ്പോഴേ നമ്മുടെ ചുക്ക് കഷായം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടോടെ കുടിക്കുക, അത്രയേ ഉള്ളൂ നമ്മുടെ പണി. വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് കാപ്പിപ്പൊടിയും കൂടി ചേർത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുക്ക് കഷായം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇവർക്ക് കൊടുക്കട്ടെ. ഇവർക്ക് ഇങ്ങനെ കൊടുക്കാം, ചൂട്ടോടെ കൊടുക്കണം. പക്ഷെ അത് ഇത്തിരി ചൂട് ആറിയിട്ടുണ്ട്. ചേച്ചിക്ക് ചേട്ടന് കുരുമുളകിന്റെ നല്ല എരിവുണ്ട്. പിന്നെ കരിപ്പട്ടിയുടെ കുറച്ച് മധുരമുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ആളൂന് ഇത് കുടിക്കാൻ ഭയങ്കര മടിയാട്ടാ. ആള് സൈഡിൽ കൂടെ എന്തായാലും 2 ആൾ കുടിക്കാനല്ല, സൈഡിൽ കൂടെ മുങ്ങാനുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ കണ്ടല്ലോ. 2 നേരം വെച്ച് കുട്ടികൾക്ക് ഒരു 3-4-5 ദിവസം അത് കൊടുത്തു കഴിയുമ്പോഴേക്കും അവർക്ക് നല്ല സുഖം കിട്ടും, ആശ്വാസം കിട്ടും. കഫമൊക്കെ നന്നായി ഇളകി പോകും, മൂക്കടപ്പിന് മാറ്റം കിട്ടും, ജലദോഷം നന്നായി മാറും. നമ്മുടെ പഴയ ആൾക്കാരായിട്ട് നമ്മളെ ശീലിപ്പിച്ചിട്ടുള്ള ഓരോ ശീലങ്ങളാണ്. അതിപ്പോഴും നമ്മളങ്ങനെ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കണോണ്ട് ഒരു ദോഷം വരില്ല, അത് നല്ലതാണ്. പിന്നെ തുളസി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നല്ല സാധനമാണ്, നല്ല ഏറ്റവും നല്ല ഔഷധമാണ് അത്. അപ്പോൾ ഞാൻ നമ്മുടെ കുട്ടികൾക്ക് അത് തന്നെ കൊടുക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയാലോ. കമൻറ്റ്, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യുക. കുറേ സാധനങ്ങളുണ്ടല്ലോ ചെയ്യാൻ, പക്ഷെ ഒറ്റ സാധനങ്ങളും മറക്കാണ്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവർക്കും ബൈ.